എൻസിപിയുടെ പുതിയ പ്രസിഡന്റായി തോമസ് ചാണ്ടി എംഎൽഎയെ തിരഞ്ഞെടുത്തു. ശശീന്ദ്രൻ വിഭാഗവും തോമസ് ചാണ്ടി വിഭാഗവും തമ്മിൽ കടുത്ത ചേരിതിരിവ് നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ദേശീയ നേതൃത്വം ഇടപെട്ടാണ് തോമസ് ചാണ്ടിയെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചത്. പാർട്ടി ഏകകണ്ഠമായാണ് തന്നെ തിരഞ്ഞെടുത്തതെന്നും ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ എംഎൽഎമാർ എൻസിപിയിലേക്ക് എത്തിച്ചേരുമെന്നും തോമസ് ചാണ്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ രണ്ട് മാസം മുൻപ് തന്നെ എൻസിപിയുടെ ജില്ലാ പ്രസിഡന്റുമാരെയെല്ലാം തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് പാർട്ടിയിൽ വലിയ ചേരിതിരിവിന് കാരണമായി. ഇതേ ചൊല്ലി ശശീന്ദ്രൻ വിഭാഗവും തോമസ് ചാണ്ടി വിഭാഗവും തമ്മിൽ വാക്പോരും കയ്യാങ്കളിയും നടന്നു. ഈ സാഹചര്യത്തിലാണ് ദേശീയ നേതൃത്വം നേരിട്ടിടപെട്ട് പുതിയ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചത്. എൻസിപി ദേശീയ ജനറൽ സെക്രട്ടറി പ്രഫുൽ പട്ടേൽ തോമസ് ചാണ്ടി എംഎൽഎയെ എൻസിപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. പാർട്ടി ഏകകണ്ഠമായാണ് തന്നെ തെരഞ്ഞെടുത്തതെന്നും ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിലേക്ക് കൂടുതൽ എംഎൽഎമാർ എത്തിച്ചേരുമെന്നും തോമസ് ചാണ്ടി പറഞ്ഞു. എ.കെ. ശശീന്ദ്രനെ പോലെ തോമസ് ചാണ്ടിക്കെതിരായ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി പ്രഫുൽ പട്ടേൽ പറഞ്ഞു. As Mr. A.K. Sasidharan came out clean, there were my allegations against him, but all have been proven wrong. Same way with Thomas Chandy also, all the allegations will be proven wrong. He has gone to the highest court and we should await the court's judgments. We should not go into any early decision before the court gives its verdict. വൈസ് പ്രസിഡന്റുമാരായി ശശീന്ദ്രൻ വിഭാഗത്തിലെ പി കെ രാജനെയും ബാബു കാർത്തികേനെയും തെരഞ്ഞെടുത്തു. 41 അംഗ നിർവാഹക സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ കൊച്ചി.